തമിഴ്നാട്. നിലവിൽ വന്ന വർഷം 1950 ജനുവരി 26. തമിഴ്നാട് നിലവിൽ വന്ന വർഷം 1950 ജനുവരി 26. തലസ്ഥാനം ചെന്നൈ. സംസ്ഥാന ഹൈക്കോടതി ചെന്നൈ. സംസ്ഥാന മൃഗം വരയാട്. സംസ്ഥാന പക്ഷി മരതകപ്രാവ്. സംസ്ഥാന പുഷ്പം കന്താൾ. തമിഴ്നാട് നിലവിൽ വന്ന വർഷം 1950 ജനുവരി 26. ചെന്നൈയാണ് തലസ്ഥാനം. ചെന്നൈയാണ് സംസ്ഥാന ഹൈക്കോടതി. വരയാടാണ് സംസ്ഥാന മൃഗം. സംസ്ഥാന പക്ഷി മരതകപ്രാവാണ്. സംസ്ഥാന പുഷ്പം കന്താൾ. ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള സംസ്ഥാനം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മേജർ തുറമുഖങ്ങളുള്ള സംസ്ഥാനം. നവോദയ വിദ്യാലയങ്ങളില്ലാത്ത ഏക ഇന്ത്യൻ സംസ്ഥാനം. ഇന്ത്യയിൽ പ്രാദേശിക പാർട്ടികളുടെ കോട്ട എന്നറിയപ്പെടുന്ന സംസ്ഥാനം. കാറ്റിൽ നിന്നും ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യ ഗ്രീൻ ലെജിസ്ലേറ്റീവ് മന്ദിരം സ്ഥാപിതമായ സംസ്ഥാനം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോട്ടൺ തുണിമില്ലുകളുള്ള സംസ്ഥാനം. നിർബന്ധിത മതപരിവർത്തനം നിയമം മൂലം നിരോധിച്ച ആദ്യ സംസ്ഥാനം. തെക്കേ ഇന്ത്യയിൽ റെയിൽവേ നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം. 1856 കമുദി സോളാർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. എന്നിവയെല്ലാം തമിഴ്നാടാണ്. ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള സംസ്ഥാനം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മേജർ തുറമുഖങ്ങളുള്ള സംസ്ഥാനം. നവോദയ വിദ്യാലയങ്ങൾ ഇല്ലാത്ത ഏക ഇന്ത്യൻ സംസ്ഥാനം. ഇന്ത്യയിൽ പ്രാദേശിക പാർട്ടികളുടെ കോട്ട എന്നറിയപ്പെടുന്ന സംസ്ഥാനം. കാറ്റിൽ നിന്നും ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യ ഗ്രീൻ ലെജിസ്ലേറ്റീവ് മന്ദിരം സ്ഥാപിതമായ സംസ്ഥാനം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോട്ടൺ തുണിമില്ലുകളുള്ള സംസ്ഥാനം. നിർബന്ധിത മതപരിവർത്തനം നിയമം മൂലം നിരോധിച്ച ആദ്യ സംസ്ഥാനം. 1856 തെക്കേ ഇന്ത്യയിൽ റെയിൽവേ നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം. കമുദി സോളാർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. എന്നിവയെല്ലാം തമിഴ്നാടാണ്. ചെന്നൈയുടെ ആദ്യകാല നാമമാണ് മദ്രാസ്. മദ്രാസ് പട്ടണത്തിന്റെ സ്ഥാപകനാണ് ഫ്രാൻസിസ് ഡേ. മദ്രാസ് എന്ന പേര് ചെന്നൈ എന്ന് പുനർനാമകരണം ചെയ്ത വർഷം 1996. തെക്കൻ ഏഷ്യയിലെ ഡെട്രോയിറ്റ് എന്നറിയപ്പെടുന്ന നഗരമാണ് ചെന്നൈ. ഒന്നാം ലോകമഹായുദ്ധകാലത്ത് ജർമ്മനി ആക്രമിച്ച ഇന്ത്യൻ നഗരമാണ് ചെന്നൈ. ചെന്നൈയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികളാണ് കൂവം, അടയാർ എന്നിവ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ബീച്ചാണ് മറീന ബീച്ച്, ചെന്നൈ. ചെന്നൈയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട നഗരമാണ് ചെന്നൈ. 1986 ചെന്നൈയിലാണ് ഇന്ത്യയിൽ ആദ്യമായി എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട നഗരം. തെക്കേ ഇന്ത്യയുടെ കവാടം എന്നറിയപ്പെടുന്ന തുറമുഖമാണ് ചെന്നൈ തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന മുനിസിപ്പൽ കോർപ്പറേഷനാണ് ചെന്നൈ മുനിസിപ്പൽ കോർപ്പറേഷൻ. 1688 മുതൽ ചെന്നൈ മുനിസിപ്പൽ കോർപ്പറേഷന്റെ ആസ്ഥാന മന്ദിരം റിപ്പൺ ബിൽഡിംഗ് ആണ്. ചെന്നൈ നഗരത്തിലേക്ക് കൃഷ്ണ നദിയിൽ നിന്ന് ജലം എത്തിക്കാനായി നടപ്പിലാക്കിയ പദ്ധതിയാണ് തെലുങ്ക് ഗംഗ പ്രൊജക്ട്. അഹമ്മദാബാദിനെയും ചെന്നൈയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ട്രെയിനാണ് നവജീവൻ എക്സ്പ്രസ്. ഇന്ത്യയിൽ ആദ്യമായി സൈബർ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായ നഗരമാണ് ചെന്നൈ. എം ജി ആർ, അണ്ണാദുരൈ എന്നിവരുടെ സമാധി സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ചെന്നൈയാണ്. ഗിണ്ടി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ചെന്നൈ. മദ്രാസ് സംസ്ഥാനത്തിന്റെ പേര് തമിഴ്നാട് എന്നാക്കി മാറ്റിയ വർഷമാണ് 1969. മദ്രാസ് എന്ന പേര് ചെന്നൈ എന്ന് പുനർനാമകരണം ചെയ്ത വർഷമാണ് 1996.
ഇന്ത്യയിലെ ആദ്യത്തെ സിമന്റ് ഫാക്ടറി ആരംഭിച്ച നഗരമാണ് ചെന്നൈ. ഇന്ത്യയിലെ ആദ്യ സിമന്റ് ഫാക്ടറി ആരംഭിച്ച നഗരമാണ് ചെന്നൈ. സെന്റ് ജോർജ് കോട്ട സ്ഥിതി ചെയ്യുന്ന നഗരമാണ് ചെന്നൈ. സതേൺ റെയിൽവേ, അണ്ണാ സർവകലാശാല, എം എസ് സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷൻ, ദക്ഷിണ ഭാരത് ഹിന്ദി പ്രചാര സഭ, ഇന്ത്യൻ ആർമിയുടെ ഓഫീസേഴ്സ് ട്രെയിനിംഗ് അക്കാദമി, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സിദ്ദ, എം എ ചിദംബരം ക്രിക്കറ്റ് സ്റ്റേഡിയം, സെൻട്രൽ ലെതർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യൻ ടെക്നോളജി, ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി എന്നിവയുടെ ആസ്ഥാനം ചെന്നൈയാണ്. സതേൺ റെയിൽവേ, അണ്ണാ സർവകലാശാല, എം എസ് സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷൻ, ദക്ഷിണ ഭാരത് ഹിന്ദി പ്രചാര സഭ, ഇന്ത്യൻ ആർമിയുടെ ഓഫീസേഴ്സ് ട്രെയിനിംഗ് അക്കാദമി, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സിദ്ദ, എം എ ചിദംബരം ക്രിക്കറ്റ് സ്റ്റേഡിയം, സെൻട്രൽ ലെതർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യൻ ടെക്നോളജി, ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി എന്നിവയുടെ ആസ്ഥാനം ചെന്നൈയിലാണ്. ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം തമിഴ്നാടാണ്. 1997 ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം തമിഴ്നാട്. 1997 മഴവെള്ള സംഭരണം നിർബന്ധമാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് തമിഴ്നാട്. ഇന്ത്യയിലെ ആദ്യത്തെ സായാഹ്ന പത്രമാണ് മദ്രാസ് മെയിൽ. 1868 ഇന്ത്യയിൽ ആദ്യമായി സിമന്റ് ഫാക്ടറി സ്ഥാപിതമായ നഗരമാണ് ചെന്നൈ. 1904 ഇന്ത്യയിൽ ആദ്യമായി സിമന്റ് ഫാക്ടറി സ്ഥാപിതമായ നഗരമാണ് ചെന്നൈ. 1904 പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ ആദ്യ സേവിങ്സ് ബാങ്ക് എ ടി എം സ്ഥാപിതമായ നഗരമാണ് ചെന്നൈ. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് നീലഗിരി ബയോസ്ഫിയർ റിസർവ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ കാമിനി കൽപ്പാക്കത്താണ്. ദക്ഷിണേന്ത്യയിലെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന സ്ഥലമാണ് കോയമ്പത്തൂർ. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ തലസ്ഥാനേതര നഗരമാണ് കോയമ്പത്തൂർ. കോവൈ എന്നറിയപ്പെട്ടിരുന്ന സ്ഥലമാണ് കോയമ്പത്തൂർ. ഇന്ത്യയുടെ മോട്ടോർ സ്പോർട്സ് തലസ്ഥാനം എന്നറിയപ്പെടുന്നത് കോയമ്പത്തൂർ. കേന്ദ്ര കരിമ്പ് ഗവേഷണ സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് കോയമ്പത്തൂർ. തുണി വ്യവസായത്തിന് പ്രസിദ്ധമായ ദക്ഷിണേന്ത്യൻ നഗരമാണ് കോയമ്പത്തൂർ. കേരളത്തെ കോയമ്പത്തൂരുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് പാലക്കാട് ചുരം. കോയമ്പത്തൂരിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന കേരളത്തിലെ ഡാമാണ് ശിരുവാണി ഡാം. കോയമ്പത്തൂരിലെ പ്രസിദ്ധമായ തടാകമാണ് സിംഗനല്ലൂർ തടാകം. ഉദകമണ്ഡലം എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഊട്ടി. ഊട്ടിയെ സുഖവാസ കേന്ദ്രമാക്കി മാറ്റുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് ജോൺ സള്ളിവൻ. ഇന്ത്യയിലെ ഏറ്റവും വേഗം കുറഞ്ഞ ട്രെയിൻ സർവീസാണ് നീലഗിരി റെയിൽവേ. നീലഗിരി റെയിൽവേ ലൈൻ ബന്ധിപ്പിക്കുന്നത് മേട്ടുപ്പാളയത്തെയും ഊട്ടിയെയുമാണ്. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള സുഖവാസ കേന്ദ്രമാണ് ഊട്ടി. ഊട്ടിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗമാണ് ദോഡാബേട്ട. ദോഡാബേട്ട കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് ഊട്ടിയിലാണ്. നീലഗിരിയുടെ റാണി എന്നറിയപ്പെടുന്നത് ഊട്ടിയാണ്. ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കേ അറ്റമാണ് കന്യാകുമാരി. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ ജില്ലയാണ് കന്യാകുമാരി. അലക്സാൻഡ്രിയ ഓഫ് ദി ഈസ്റ്റ് എന്നറിയപ്പെടുന്നത് കന്യാകുമാരിയാണ്.
തമിഴ്നാട് സംസ്ഥാനത്തിന്റെ ആദ്യകാല പേര് മദ്രാസ് എന്നായിരുന്നു. തമിഴ്നാട് സംസ്ഥാനത്തിന്റെ ആദ്യകാല പേര് മദ്രാസ് എന്നായിരുന്നു. മദ്രാസ് സംസ്ഥാനത്തിന്റെ പേര് തമിഴ്നാട് എന്നാക്കി മാറ്റിയ വർഷമാണ് 1969. മദ്രാസ് സംസ്ഥാനത്തിന്റെ പേര് തമിഴ്നാട് എന്നാക്കി മാറ്റിയ വർഷമാണ് 1969. ഇന്ത്യയിൽ ഏറ്റവും നീളം കൂടിയ ഇടനാഴി കാണപ്പെടുന്ന ക്ഷേത്രമാണ് രാമേശ്വരം ക്ഷേത്രം. ഇന്ത്യയിൽ ഏറ്റവും നീളം കൂടിയ ഇടനാഴി കാണപ്പെടുന്ന ക്ഷേത്രമാണ് രാമേശ്വരം ക്ഷേത്രം. തമിഴ്നാട്ടിലെ മേജർ തുറമുഖങ്ങളാണ് തൂത്തുക്കുടി, എണ്ണൂർ, ചെന്നൈ എന്നിവ. തമിഴ്നാട്ടിലെ മേജർ തുറമുഖങ്ങളാണ് തൂത്തുക്കുടി, എണ്ണൂർ, ചെന്നൈ എന്നിവ. ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള മേജർ തുറമുഖമാണ് തൂത്തുക്കുടി. ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള മേജർ തുറമുഖമാണ് തൂത്തുക്കുടി. ഭൂമധ്യരേഖയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ മേജർ തുറമുഖമാണ് തൂത്തുക്കുടി. ഭൂമധ്യരേഖയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ മേജർ തുറമുഖമാണ് തൂത്തുക്കുടി. തൂത്തുക്കുടി തുറമുഖത്തിന്റെ പുതിയ പേരാണ് വി ഒ ചിദംബരം പിള്ള തുറമുഖം. തൂത്തുക്കുടി തുറമുഖത്തിന്റെ പുതിയ പേരാണ് വി ഒ ചിദംബരം പിള്ള തുറമുഖം. കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്നത് വി ഒ ചിദംബരം പിള്ള. കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്നത് വി ഒ ചിദംബരം പിള്ള. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമാണ് പാമ്പൻ പാലം. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമാണ് പാമ്പൻ പാലം. പല്ലവ രാജവംശത്തിന്റെ ആസ്ഥാനമാണ് കാഞ്ചീപുരം. പല്ലവ രാജവംശത്തിന്റെ ആസ്ഥാനമാണ് കാഞ്ചീപുരം. തിരുനെൽവേലി നഗരത്തെ ചുറ്റിയൊഴുകുന്ന നദിയാണ് താമ്രപർണി. തിരുനെൽവേലി നഗരത്തെ ചുറ്റിയൊഴുകുന്ന നദിയാണ് താമ്രപർണി. കാവേരി നദീജല തർക്കം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളാണ് തമിഴ്നാടും കർണാടകയും. കാവേരി നദീജല തർക്കം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളാണ് തമിഴ്നാടും കർണാടകയും. തമിഴ്നാടിന്റെ സാംസ്കാരിക തലസ്ഥാനമാണ് മധുര. തമിഴ്നാടിന്റെ സാംസ്കാരിക തലസ്ഥാനമാണ് മധുര. മധുര നഗരത്തിലൂടെ ഒഴുകുന്ന നദിയാണ് വൈഗ. മധുര നഗരത്തിലൂടെ ഒഴുകുന്ന നദിയാണ് വൈഗ. മധുര മീനാക്ഷി ക്ഷേത്രം പണികഴിപ്പിച്ചത് തിരുമല നായ്ക്കർ ആണ്. മധുര മീനാക്ഷി ക്ഷേത്രം പണികഴിപ്പിച്ചത് തിരുമല നായ്ക്കർ. 1906 സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി സ്ഥാപിച്ച വ്യക്തിയാണ് വി ഒ ചിദംബരം പിള്ള. 1906 സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി സ്ഥാപിച്ച വ്യക്തിയാണ് വി ഒ ചിദംബരം പിള്ള. തമിഴ്നാട്ടിലെ പരിസ്ഥിതി സൗഹൃദ തുറമുഖമാണ് എണ്ണൂർ. തമിഴ്നാട്ടിലെ പരിസ്ഥിതി സൗഹൃദ തുറമുഖമാണ് എണ്ണൂർ. എനർജി പോർട്ട് ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്ന തുറമുഖമാണ് എണ്ണൂർ. എനർജി പോർട്ട് ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്ന തുറമുഖമാണ് എണ്ണൂർ. എണ്ണൂർ പോർട്ട് ട്രസ്റ്റിന്റെ പുതിയ പേരാണ് കാമരാജൻ പോർട്ട് ലിമിറ്റഡ്. എണ്ണൂർ പോർട്ട് ട്രസ്റ്റിന്റെ പുതിയ പേരാണ് കാമരാജൻ പോർട്ട് ലിമിറ്റഡ്. സംഘകാലവുമായി ബന്ധപ്പെട്ട പ്രാചീന തുറമുഖമാണ് കാവേരി പൂം പട്ടണം. സംഘകാലവുമായി ബന്ധപ്പെട്ട പ്രാചീന തുറമുഖമാണ് കാവേരി പൂം പട്ടണം. പട്ടിന് പ്രശസ്തമായ തമിഴ്നാട്ടിലെ സ്ഥലമാണ് കാഞ്ചീപുരം. പട്ടിന് പ്രശസ്തമായ തമിഴ്നാട്ടിലെ സ്ഥലമാണ് കാഞ്ചീപുരം. മുല്ലപ്പെരിയാർ അണക്കെട്ട് തർക്കം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളാണ് തമിഴ്നാടും കേരളവും. മുല്ലപ്പെരിയാർ അണക്കെട്ട് തർക്കം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളാണ് തമിഴ്നാടും കേരളവും. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും കൂടിച്ചേരുന്ന പ്രദേശമാണ് നീലഗിരി. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും കൂടിച്ചേരുന്ന പ്രദേശമാണ് നീലഗിരി. നീലഗിരിയിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ഗോത്രവർഗ്ഗക്കാരാണ് തോടർ. നീലഗിരിയിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ഗോത്രവർഗ്ഗക്കാരാണ് തോടർ. തമിഴിൽ രാമായണം തയ്യാറാക്കിയത് കമ്പർ. തമിഴിൽ രാമായണം തയ്യാറാക്കിയത് കമ്പർ. തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട ആഘോഷമാണ് പൊങ്കൽ. തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട ആഘോഷമാണ് പൊങ്കൽ. തമിഴ്നാട്ടിലെ പ്രശസ്തമായ നൃത്തരൂപങ്ങളാണ് കോലാട്ടം, കുമ്മി, കാവടി, ചിലമ്പാട്ടം എന്നിവ. തമിഴ്നാട്ടിലെ പ്രശസ്തമായ നൃത്തരൂപങ്ങളാണ് കോലാട്ടം, കുമ്മി, കാവടി, ചിലമ്പാട്ടം എന്നിവ. തമിഴ്നാടിന്റെ ക്ലാസിക്കൽ നൃത്തരൂപമാണ് ഭരതനാട്യം. തമിഴ്നാടിന്റെ ക്ലാസിക്കൽ നൃത്തരൂപമാണ് ഭരതനാട്യം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ക്ലാസിക്കൽ നൃത്തരൂപമാണ് ഭരതനാട്യം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ക്ലാസിക്കൽ നൃത്തരൂപമാണ് ഭരതനാട്യം. പ്രശസ്തയായ ഭരതനാട്യം നർത്തകിയാണ് രുക്മിണി ദേവി അരുണ്ടേല. പ്രശസ്തയായ ഭരതനാട്യം നർത്തകിയാണ് രുക്മിണി ദേവി അരുണ്ടേല. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ നർത്തകിയാണ് രുക്മിണി ദേവി അരുണ്ടേല. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ നർത്തകിയാണ് രുക്മിണി ദേവി അരുണ്ടേല. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യ വനിതയാണ് രുക്മിണി ദേവി അരുണ്ടേല. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യ വനിതയാണ് രുക്മിണി ദേവി അരുണ്ടേല. അടയാറിൽ രുക്മിണി ദേവി അരുണ്ടേല സ്ഥാപിച്ച നൃത്ത വിദ്യാലയമാണ് കലാക്ഷേത്രം. അടയാറിൽ രുക്മിണി ദേവി അരുണ്ടേല സ്ഥാപിച്ച നൃത്ത വിദ്യാലയമാണ് കലാക്ഷേത്രം.
ഇന്ത്യയിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് എത്തിയ ആദ്യ സിനിമാ നടനാണ് എം ജി രാമചന്ദ്രൻ, തമിഴ്നാട്. ഇന്ത്യയിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് എത്തിയ ആദ്യ സിനിമാ നടനാണ് എം ജി രാമചന്ദ്രൻ. ഇന്ത്യൻ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയ ആദ്യ സിനിമാ നടിയാണ് ജാനകി രാമചന്ദ്രൻ. ഇന്ത്യൻ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയ ആദ്യ സിനിമാ നടിയാണ് ജാനകി രാമചന്ദ്രൻ. തമിഴ്നാടിന്റെ ആദ്യ വനിതാ മുഖ്യമന്ത്രിയാണ് ജാനകി രാമചന്ദ്രൻ. തമിഴ്നാടിന്റെ ആദ്യ വനിതാ മുഖ്യമന്ത്രിയാണ് ജാനകി രാമചന്ദ്രൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയ പാത NH 44, പഴയ പേര് NH 7. ഏറ്റവും കൂടുതൽ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് തമിഴ്നാട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയ പാത NH 44, പഴയ പേര് NH 7. ഏറ്റവും കൂടുതൽ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് തമിഴ്നാട്. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള പാക് കടലിടുക്കിലൂടെ നിർമ്മിക്കുന്ന കപ്പൽ കനാൽ പ്രൊജക്ട് സേതു സമുദ്രം ആണ്. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള പാക് കടലിടുക്കിലൂടെ നിർമ്മിക്കുന്ന കപ്പൽ കനാൽ പ്രൊജക്റ്റാണ് സേതു സമുദ്രം. തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട അണക്കെട്ടായ മേട്ടൂർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദിയാണ് കാവേരി. തമിഴ്നാട്ടിലെ പ്രധാന അണക്കെട്ടായ മേട്ടൂർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദിയാണ് കാവേരി. പിച്ചവാരം കണ്ടൽക്കാട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. പിച്ചവാരം കണ്ടൽക്കാട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. കന്യാകുമാരിക്കും ഹസ്രത്ത് നിസാമുദ്ദീനും മധ്യേ സർവീസ് നടത്തുന്ന ട്രെയിനാണ് തിരുക്കുറൽ എക്സ്പ്രസ്. കന്യാകുമാരിക്കും ഹസ്രത്ത് നിസാമുദ്ദീനും മധ്യേ സർവീസ് നടത്തുന്ന ട്രെയിനാണ് തിരുക്കുറൽ എക്സ്പ്രസ്. തമിഴ്നാട്ടിലെ പ്രശസ്ത സുഖവാസ കേന്ദ്രമായ കൊടൈക്കനാലിനെ ആധുനിക രീതിയിലുള്ള ഹിൽ സ്റ്റേഷനാക്കി മാറ്റാൻ സഹായിച്ച രാജ്യമാണ് USA. തമിഴ്നാട്ടിലെ പ്രശസ്ത സുഖവാസ കേന്ദ്രമായ കൊടൈക്കനാലിനെ ആധുനിക രീതിയിലുള്ള ഹിൽ സ്റ്റേഷനാക്കി മാറ്റാൻ സഹായിച്ച രാജ്യമാണ് USA. ഇന്ത്യയിലെ ഏറ്റവും പഴയ അണക്കെട്ടാണ് ഗ്രാൻഡ് അണക്കെട്ട് കല്ലണ. ഇന്ത്യയിലെ ഏറ്റവും പഴയ അണക്കെട്ടാണ് ഗ്രാൻഡ് അണക്കെട്ട് കല്ലണ. ഗ്രാൻഡ് അണക്കെട്ട് നിർമ്മിച്ചത് കരികാല ചോളൻ. ഗ്രാൻഡ് അണക്കെട്ട് നിർമ്മിച്ചത് കരികാല ചോളൻ. ഗ്രാൻഡ് അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്ന നദിയാണ് കാവേരി. ഗ്രാൻഡ് അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്ന നദിയാണ് കാവേരി. കാവേരി തീരത്ത് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ നഗരങ്ങളാണ് ഈറോഡ്, തിരുച്ചിറപ്പള്ളി എന്നിവ. കാവേരി തീരത്ത് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ നഗരങ്ങളാണ് ഈറോഡ്, തിരുച്ചിറപ്പള്ളി എന്നിവ. തമിഴ്നാട്ടിലെ പ്രശസ്തമായ വെള്ളച്ചാട്ടങ്ങളാണ് കുറ്റാലം, ചിറ്റാർ നദിയിൽ, തൃപ്പരപ്പ്, ഹൊഗനക്കൽ, കാവേരി നദിയിൽ, കാതറിൻ എന്നിവ. തമിഴ്നാട്ടിലെ പ്രശസ്തമായ വെള്ളച്ചാട്ടങ്ങളാണ് കുറ്റാലം, തൃപ്പരപ്പ്, ഹൊഗനക്കൽ, കാതറിൻ എന്നിവ. കുറ്റാലം ചിറ്റാർ നദിയിലും ഹൊഗനക്കൽ കാവേരി നദിയിലുമാണ്. പല്ലവന്മാരുടെ തലസ്ഥാനമായിരുന്ന പ്രദേശമാണ് കാഞ്ചി. പല്ലവന്മാരുടെ തലസ്ഥാനമായിരുന്ന പ്രദേശമാണ് കാഞ്ചി. APJ അബ്ദുൾ കലാം ജനിച്ചത് രാമേശ്വരത്താണ്. APJ അബ്ദുൾ കലാം ജനിച്ചത് രാമേശ്വരം. APJ അബ്ദുൾ കലാമിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് പെയ്ക്കറുമ്പ്. APJ അബ്ദുൾ കലാമിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് പെയ്ക്കറുമ്പ്. 1991 May 21 രാജീവ് ഗാന്ധി വധിക്കപ്പെട്ട സ്ഥലമാണ് ശ്രീ പെരുമ്പത്തൂർ. 1991 May 21 രാജീവ് ഗാന്ധി വധിക്കപ്പെട്ട സ്ഥലമാണ് ശ്രീ പെരുമ്പത്തൂർ. അച്ചടിക്ക് പ്രശസ്തമായ തമിഴ്നാട്ടിലെ സ്ഥലമാണ് ശിവകാശി. അച്ചടിക്ക് പ്രശസ്തമായ തമിഴ്നാട്ടിലെ സ്ഥലമാണ് ശിവകാശി. പടക്ക നിർമ്മാണത്തിന് പേരുകേട്ട തമിഴ്നാട്ടിലെ സ്ഥലമാണ് ശിവകാശി. പടക്ക നിർമ്മാണത്തിന് പേരുകേട്ട തമിഴ്നാട്ടിലെ സ്ഥലമാണ് ശിവകാശി. മുട്ട വ്യവസായത്തിന് പേരുകേട്ട തമിഴ്നാട്ടിലെ സ്ഥലമാണ് നാമക്കൽ. മുട്ട നഗരം നാമക്കൽ. മുട്ട വ്യവസായത്തിന് പേരുകേട്ട തമിഴ്നാട്ടിലെ സ്ഥലമാണ് നാമക്കൽ. മുട്ട നഗരം എന്നറിയപ്പെടുന്നത് നാമക്കലാണ്. ഇന്ത്യയിലെ യുദ്ധ ടാങ്ക് നിർമ്മാണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ആവടിയാണ്. ഇന്ത്യയിലെ യുദ്ധ ടാങ്ക് നിർമ്മാണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ആവടി. ആനി ബസന്റ് നേതൃത്വം നൽകിയ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ആസ്ഥാനം അടയാർ. ആനി ബസന്റ് നേതൃത്വം നൽകിയ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ആസ്ഥാനം അടയാർ. പൊങ്കലിനോടനുബന്ധിച്ച് തമിഴ്നാട്ടിൽ നടത്തിയിരുന്ന കാളപ്പോരാണ് ജല്ലിക്കെട്ട്. പൊങ്കലിനോടനുബന്ധിച്ച് തമിഴ്നാട്ടിൽ നടത്തിയിരുന്ന കാളപ്പോരാണ് ജല്ലിക്കെട്ട്. നീലഗിരി മൗണ്ടൻ റെയിൽവേയെ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷമാണ് 2005. നീലഗിരി മൗണ്ടൻ റെയിൽവേയെ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷമാണ് 2005. ലിഗ്നൈറ്റിന് പ്രസിദ്ധമായ തമിഴ്നാട്ടിലെ സ്ഥലമാണ് നെയ്വേലി. ലിഗ്നൈറ്റിന് പ്രസിദ്ധമായ തമിഴ്നാട്ടിലെ സ്ഥലമാണ് നെയ്വേലി. ഇരുമ്പ് ഉൽപ്പാദനത്തിന് പ്രസിദ്ധമായ തമിഴ്നാട്ടിലെ സ്ഥലമാണ് സേലം. ഇരുമ്പ് ഉൽപ്പാദനത്തിന് പ്രസിദ്ധമായ തമിഴ്നാട്ടിലെ സ്ഥലമാണ് സേലം. ഇന്ത്യയിലെ ആദ്യ ന്യൂട്രീനോ പരീക്ഷണശാല സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത് പൊട്ടിപ്പുറം, ബോധി, വെസ്റ്റ് ഹില്ലിലാണ്. ഒരു ഇന്ത്യൻ സംസ്ഥാനത്തിൽ അധികാരത്തിൽ വന്ന ആദ്യ പ്രാദേശിക പാർട്ടിയാണ് DMK. ഒരു ഇന്ത്യൻ സംസ്ഥാനത്തിൽ അധികാരത്തിൽ വന്ന ആദ്യ പ്രാദേശിക പാർട്ടിയാണ് DMK. ദ്രാവിഡ മുന്നേറ്റ കഴകം DMK പാർട്ടിയുടെ സ്ഥാപകൻ CN അണ്ണാദുരൈ ആണ്.
ദ്രാവിഡ മുന്നേറ്റ കഴകം DMK പാർട്ടിയുടെ സ്ഥാപകൻ CN അണ്ണാദുരൈ ആണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കിങ് മേക്കർ എന്നറിയപ്പെടുന്ന പ്രമുഖ നേതാവാണ് കാമരാജ്. കാമരാജിന്റെ രാഷ്ട്രീയ ഗുരു S. സത്യമൂർത്തിയാണ്. ഫയർ ബ്രാൻഡ് ഓഫ് സൗത്ത് ഇന്ത്യ, ദക്ഷിണേന്ത്യയുടെ ദീപശിഖ വാഹകൻ എന്നറിയപ്പെടുന്നത് S. സത്യമൂർത്തി. ഫയർ ബ്രാൻഡ് ഓഫ് സൗത്ത് ഇന്ത്യ അഥവാ ദക്ഷിണേന്ത്യയുടെ ദീപശിഖ വാഹകൻ എന്നറിയപ്പെടുന്നത് S. സത്യമൂർത്തി. പെരിയോർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് EV രാമസ്വാമി നായക്കറാണ്. വൈക്കം ഹീറോ എന്ന പേരിൽ അറിയപ്പെടുന്നത് EV രാമസ്വാമി നായക്കർ. പുരട്ചിത്തലൈവി എന്ന പേരിൽ അറിയപ്പെടുന്നത് ജയലളിത. വന്ദേമാതരം തമിഴിലേക്ക് തർജ്ജമ ചെയ്ത കവി സുബ്രഹ്മണ്യ ഭാരതി. ഓടി വിളയാട് പാപ്പ എന്ന പ്രശസ്ത തമിഴ് ഗാനത്തിന്റെ രചയിതാവ് സുബ്രഹ്മണ്യ ഭാരതി. സ്വാമി വിവേകാനന്ദന്റെ ശിഷ്യയായ സിസ്റ്റർ നിവേദിതയുടെ ശിഷ്യനായ തമിഴ് കവിയാണ് സുബ്രഹ്മണ്യ ഭാരതി. ആനയുടെ ചവിട്ടുകൊണ്ട് കൊല്ലപ്പെട്ട തമിഴ് കവിയാണ് സുബ്രഹ്മണ്യ ഭാരതി. തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് വേദിയായ സ്ഥലമാണ് വേദാരണ്യം. തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് C. രാജഗോപാലാചാരി. വേദാരണ്യം ഗാന്ധി എന്നറിയപ്പെടുന്നത് C. രാജഗോപാലാചാരി. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത് C. രാജഗോപാലാചാരി. ഡെൻമാർക്കിന്റെ കോളനി സ്ഥാപിച്ചിരുന്ന തമിഴ്നാട്ടിലെ പ്രദേശം ഡാൻസ്ബോർഗ് കോട്ട തരംഗമ്പാടി. മൊസാർട്ട് ഓഫ് മദ്രാസ് എന്നറിയപ്പെടുന്നത് AR റഹ്മാൻ. ദക്ഷിണേന്ത്യയിലെ ആദ്യ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം നടന്നത് മദ്രാസ് 1887. ഇന്ത്യയിൽ ആദ്യമായി ഒരു നിയമനിർമ്മാണ സഭ സ്ഥാപിതമായത് മദ്രാസ് 1881. ബ്രിട്ടീഷുകാർക്കെതിരെ വെല്ലൂർ കലാപം നടന്ന വർഷം 1806. നീലഗിരിയുടെ റാണി എന്നറിയപ്പെടുന്നത് ഉദകമണ്ഡലമാണ്. മുത്തുകളുടെ നഗരം തൂത്തുക്കുടി. തെക്കേ ഇന്ത്യയുടെ ധാന്യപുര തഞ്ചാവൂർ. ദക്ഷിണകാശി രാമേശ്വരം. ദക്ഷിണേന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്നത് കോയമ്പത്തൂർ. ദക്ഷിണേന്ത്യയുടെ കവാടം എന്നറിയപ്പെടുന്നത് ചെന്നൈ. പട്ടിന്റെ നഗരം എന്നറിയപ്പെടുന്നത് കാഞ്ചീപുരം. ഇന്ത്യയുടെ മോട്ടോർ സ്പോർട്സ് സിറ്റി എന്നറിയപ്പെടുന്നത് കോയമ്പത്തൂർ. ടെക്സ്റ്റൈൽ സിറ്റി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് കോയമ്പത്തൂർ. ഡെട്രോയിറ്റ് ഓഫ് ദക്ഷിണേന്ത്യ എന്നറിയപ്പെടുന്നത് ചെന്നൈ. കോവൈ എന്നറിയപ്പെട്ടിരുന്ന നഗരം കോയമ്പത്തൂർ. ചിത്രകാരന്മാരുടെ ഗ്രാമം എന്നറിയപ്പെടുന്നത് ചോളമണ്ഡലം. മിനി ജപ്പാൻ എന്നറിയപ്പെടുന്നത് ശിവകാശി. 1000 ക്ഷേത്രങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത് കാഞ്ചീപുരം. ഉത്സവങ്ങളുടെ നഗരം മധുര. കിഴക്കിന്റെ ഏദൻസ് എന്നറിയപ്പെടുന്നത് മധുര. റോക്ക്ഫോർട്ട് സിറ്റി തിരുച്ചിറപ്പള്ളി. തെക്കേ ഇന്ത്യയുടെ ഓക്സ്ഫോർഡ് തിരുനെൽവേലി. തമിഴ്നാടിന്റെ അരിക്കിണ്ണം തഞ്ചാവൂർ. എന്നറിയപ്പെടുന്ന സ്ഥലം തഞ്ചാവൂർ. തമിഴ്നാട്ടിലെ ചില പ്രസിദ്ധമായ ക്ഷേത്രങ്ങൾ. ബൃഹദേശ്വര ക്ഷേത്രം തഞ്ചാവൂരാണ്. കൈലാസനാഥ ക്ഷേത്രം കാഞ്ചീപുരത്താണ്. മധുരമീനാക്ഷി ക്ഷേത്രം മധുരയിലും
രാമേശ്വരം ക്ഷേത്രം രാമേശ്വരത്തും ഐരാവതേശ്വര ക്ഷേത്രം കുംഭകോണത്തും പഴനി സുബ്രഹ്മണ്യ ക്ഷേത്രം പഴനിയിലും തിരുച്ചെന്തൂർ ക്ഷേത്രം തിരുച്ചെന്തൂരുമാണ്. ബൃഹദേശ്വര ക്ഷേത്രം തഞ്ചാവൂർ, കൈലാസനാഥ ക്ഷേത്രം കാഞ്ചീപുരം, മധുരമീനാക്ഷി ക്ഷേത്രം മധുര, രാമേശ്വര ക്ഷേത്രം രാമേശ്വരം, ഐരാവതേശ്വര ക്ഷേത്രം കുംഭകോണം, പഴനി സുബ്രഹ്മണ്യ ക്ഷേത്രം പഴനി, തിരുച്ചെന്തൂർ ക്ഷേത്രം തിരുച്ചെന്തൂർ എന്നിവയാണ് തമിഴ്നാട്ടിലെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങൾ. പ്രശസ്തമായ തഞ്ചാവൂർ ബൃഹദേശ്വര ക്ഷേത്രം പണികഴിപ്പിച്ചത് രാജരാജ ചോളൻ ഒന്നാമനാണ്. പ്രശസ്തമായ തഞ്ചാവൂർ ബൃഹദേശ്വര ക്ഷേത്രം പണികഴിപ്പിച്ചത് രാജരാജ ചോളൻ ഒന്നാമനാണ്. തഞ്ചാവൂരിലെ രാജരാജേശ്വരി ക്ഷേത്രം പണികഴിപ്പിച്ചത് രാജരാജ ചോളൻ ഒന്നാമനാണ്. പ്രാചീന തമിഴ്നാട് ഭരിച്ചിരുന്ന പ്രമുഖ രാജവംശങ്ങളാണ് ചോള, ചേര, പാണ്ഡ്യ, പല്ലവ രാജവംശങ്ങൾ. പ്രാചീന തമിഴ്നാട് ഭരിച്ചിരുന്ന പ്രമുഖ രാജവംശങ്ങളാണ് ചോള, ചേര, പാണ്ഡ്യ, പല്ലവ രാജവംശങ്ങൾ. വൈഗയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണമാണ് മധുര. യമുനയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണമാണ് മധുര. വൈഗയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണം മധുര. യമുനയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണം മധുര. മദർ തെരേസ വനിതാ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് കൊടൈക്കനാലാണ്. മദർ തെരേസ വനിതാ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് കൊടൈക്കനാൽ. റേഡിയോ ആസ്ട്രോണമി സെന്റർ ഊട്ടിയിലാണ്. റേഡിയോ ആസ്ട്രോണമി സെന്റർ ഊട്ടിയിലാണ്. ദേശീയ വാഴപ്പഴ ഗവേഷണ കേന്ദ്രം തിരുച്ചിറപ്പള്ളി. ദേശീയ വാഴപ്പഴ ഗവേഷണ കേന്ദ്രം തിരുച്ചിറപ്പള്ളി. പാസ്ചർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം കുണൂർ. പാസ്ചർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം കുണൂർ. ഗാന്ധിഗ്രാം റൂറൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡിണ്ടിഗൽ. ഗാന്ധിഗ്രാം റൂറൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡിണ്ടിഗൽ. ഹണി ആൻഡ് ബി മ്യൂസിയം ഊട്ടി. ഹണി ആൻഡ് ബി മ്യൂസിയം ഊട്ടിയിലാണ്. ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് വെല്ലൂർ. ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് വെല്ലൂർ ആണ്. ഇന്ത്യയുടെ 21-ാമത് ആണവോർജ നിലയമാണ് കൂടംകുളം. ഇന്ത്യയുടെ 21-ാമത് ആണവോർജ നിലയമാണ് കൂടംകുളം. കൂടംകുളം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് തിരുനെൽവേലി. കൂടംകുളം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് തിരുനെൽവേലി. നിർമ്മാണത്തിൽ സഹകരിച്ച രാജ്യമാണ് റഷ്യ. കൂടംകുളം നിർമ്മാണത്തിൽ സഹകരിച്ച രാജ്യമാണ് റഷ്യ. കൂടംകുളം റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്ന ഇന്ധനമാണ് യുറേനിയം 235. കൂടംകുളം റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്ന ഇന്ധനമാണ് യുറേനിയം 235. കൂടംകുളം ആണവ നിലയത്തിനെതിരെ സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് SP ഉദയകുമാർ. കൂടംകുളം ആണവ നിലയത്തിനെതിരെ സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് SP ഉദയകുമാർ. ആണവ നിലയത്തിനെതിരെ സമരം നടന്ന ഗ്രാമമാണ് ഇടിന്തിക്കര. ആണവ നിലയത്തിനെതിരെ സമരം നടന്ന ഗ്രാമമാണ് ഇടിന്തിക്കര. തമിഴ്നാട്ടിലൂടെ പ്രവേശനമുള്ള കേരളത്തിലെ വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം. തമിഴ്നാട്ടിലൂടെ പ്രവേശനമുള്ള കേരളത്തിലെ വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം. മൂന്ന് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന തമിഴ്നാട്ടിലെ ദേശീയോദ്യാനമാണ് മുതുമലൈ. തമിഴ്നാട്, കേരളം, കർണാടകയുമായാണ് അതിർത്തി പങ്കിടുന്നത്. മൂന്ന് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന തമിഴ്നാട്ടിലെ ദേശീയോദ്യാനമാണ് മുതുമലൈ. തമിഴ്നാട്ടിലെ പ്രശസ്തരായ വ്യക്തികളെ നോക്കാം. ചെസ് താരമായ വിശ്വനാഥൻ ആനന്ദും സംഗീതജ്ഞനായ AR റഹ്മാൻ, ശാസ്ത്രജ്ഞനായ CV രാമൻ, മുൻ ഇന്ത്യൻ രാഷ്ട്രപതിയായ APJ അബ്ദുൾ കലാം, മുൻ ഇന്ത്യൻ രാഷ്ട്രപതിയായ R വെങ്കിട്ടരാമൻ, സ്വാതന്ത്ര്യസമര സേനാനിയായ EV രാമസ്വാമി നായ്ക്കർ, കവിയായ സുബ്രഹ്മണ്യ ഭാരതി, മുൻ ഇന്ത്യൻ രാഷ്ട്രപതിയായ Dr. S. രാധാകൃഷ്ണൻ, സ്വാതന്ത്ര്യസമര സേനാനിയായ C. രാജഗോപാലാചാരി, ഗണിതശാസ്ത്രജ്ഞനായ രാമാനുജൻ, മുൻ മുഖ്യമന്ത്രിയായ CN അണ്ണാദുരൈ, സംഗീതജ്ഞയായ MS സുബലക്ഷ്മി എന്നിവരെല്ലാം തമിഴ്നാട്ടുകാരാണ്. വിശ്വനാഥൻ ആനന്ദ് ചെസ് താരമാണ്. AR റഹ്മാൻ സംഗീതജ്ഞൻ. CV രാമൻ ശാസ്ത്രജ്ഞൻ. APJ അബ്ദുൾ കലാം മുൻ ഇന്ത്യൻ രാഷ്ട്രപതി. R വെങ്കിട്ടരാമൻ മുൻ ഇന്ത്യൻ രാഷ്ട്രപതി. EV രാമസ്വാമി നായ്ക്കർ സ്വാതന്ത്ര്യ സമര സേനാനി. സുബ്രഹ്മണ്യ ഭാരതി കവി. Dr. S. രാധാകൃഷ്ണൻ മുൻ ഇന്ത്യൻ രാഷ്ട്രപതി. C. രാജഗോപാലാചാരി സ്വാതന്ത്ര്യ സമര സേനാനി. രാമാനുജൻ ഗണിതശാസ്ത്രജ്ഞൻ. CN അണ്ണാദുരൈ മുൻ മുഖ്യമന്ത്രി. MS സുബലക്ഷ്മി സംഗീതജ്ഞ. ഇവരെല്ലാം തമിഴ്നാട്ടിലെ പ്രശസ്തരായ വ്യക്തികളാണ്. തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട ചില വന്യജീവി സങ്കേതങ്ങളാണ് സത്യമംഗലം വന്യജീവി സങ്കേതം, മുണ്ടൻതുറൈ വന്യജീവി സങ്കേതം, മുതുമലൈ വന്യജീവി സങ്കേതം, പോയിന്റ് കാലിമർ വന്യജീവി സങ്കേതം എന്നിവ. തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട വന്യജീവി സങ്കേതങ്ങളാണ് സത്യമംഗലം വന്യജീവി സങ്കേതം, മുണ്ടൻതുറൈ വന്യജീവി സങ്കേതം, മുതുമലൈ വന്യജീവി സങ്കേതം, പോയിന്റ് കാലിമർ വന്യജീവി സങ്കേതം എന്നിവ. തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട ദേശീയോദ്യാനങ്ങളാണ് ഗിണ്ടി ദേശീയോദ്യാനം, ഇന്ദിരാഗാന്ധി ദേശീയോദ്യാനം, പളനി ദേശീയോദ്യാനം, മുതുമലൈ ദേശീയോദ്യാനം, വേടന്തങ്കൽ പക്ഷി സങ്കേതം എന്നിവ. തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട ദേശീയോദ്യാനങ്ങളാണ് ഗിണ്ടി ദേശീയോദ്യാനം, ഇന്ദിരാഗാന്ധി ദേശീയോദ്യാനം, പളനി ദേശീയോദ്യാനം, മുതുമലൈ ദേശീയോദ്യാനം, വേടന്തങ്കൽ പക്ഷി സങ്കേതം എന്നിവ.
ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ദ്രാവിഡ ഭാഷയാണ് തമിഴ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ദ്രാവിഡ ഭാഷയാണ് തമിഴ്. ശ്രേഷ്ഠഭാഷാ പദവി ലഭിച്ച ആദ്യ ഇന്ത്യൻ ഭാഷയാണ് തമിഴ്. 2004 ശ്രേഷ്ഠഭാഷാ പദവി ലഭിച്ചത്. ശ്രേഷ്ഠഭാഷാ പദവി ലഭിച്ച ആദ്യ ഇന്ത്യൻ ഭാഷയാണ് തമിഴ്. തമിഴ് ഭാഷാ സാഹിത്യത്തിന്റെ സുവർണ കാലഘട്ടം സംഘകാലമായിരുന്നു. തമിഴ് ഭാഷാ സാഹിത്യത്തിന്റെ സുവർണ കാലഘട്ടം സംഘകാലഘട്ടമായിരുന്നു. സംഘകാല സാഹിത്യത്തിലെ കേന്ദ്രമാണ് മധുര. സംഘകാല സാഹിത്യത്തിന്റെ കേന്ദ്രമാണ് മധുര. തമിഴ് ബൈബിൾ എന്നറിയപ്പെടുന്നത് തിരുക്കുറൽ. തമിഴ് ബൈബിൾ എന്നറിയപ്പെടുന്നത് തിരുക്കുറൽ. ബൈബിൾ ആദ്യമായി തർജ്ജമ ചെയ്യപ്പെട്ട ഏഷ്യൻ ഭാഷയാണ് തമിഴ്. ബൈബിൾ ആദ്യമായി തർജ്ജമ ചെയ്യപ്പെട്ട ഏഷ്യൻ ഭാഷയാണ് തമിഴ്. തമിഴ് ഭാഷാ വ്യാകരണ ഗ്രന്ഥം തൊൽക്കാപ്പിയം. തമിഴ് ഭാഷാ വ്യാകരണ ഗ്രന്ഥം തൊൽക്കാപ്പിയം. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കണ്ടെത്തിയ ശിലാലിഖിതങ്ങളിൽ ഏറ്റവും കൂടുതൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഷ തമിഴാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കണ്ടെത്തിയ ശിലാലിഖിതങ്ങളിൽ ഏറ്റവും കൂടുതൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഷ തമിഴാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ദ്രാവിഡ ഭാഷയാണ് മലയാളം. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ദ്രാവിഡ ഭാഷയാണ് മലയാളം. ഇന്ത്യയിലെ ആദ്യത്തെ മെഡി പാർക്ക് സ്ഥാപിക്കുന്ന തമിഴ്നാട്ടിലെ പ്രദേശമാണ് ചെങ്കൽപ്പേട്ട്, ചെന്നൈ. ഇന്ത്യയിലെ ആദ്യത്തെ മെഡി പാർക്ക് സ്ഥാപിക്കുന്ന തമിഴ്നാട്ടിലെ പ്രദേശമാണ് ചെങ്കൽപ്പേട്ട്, ചെന്നൈ. 2017 ഓസ്കാറിനുള്ള ഇന്ത്യയിലെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട തമിഴ് സിനിമയാണ് വിസാരണൈ. 2017 ഓസ്കാറിനുള്ള ഇന്ത്യയിലെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട തമിഴ് സിനിമയാണ് വിസാരണൈ. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ന്യൂസ് റീഡറാണ് പത്മിനി പ്രകാശ്. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ന്യൂസ് റീഡറാണ് പത്മിനി പ്രകാശ്. കഴുകന്മാരുടെ വംശ സംരക്ഷണത്തിന് കെറ്റോപ്രൊഫൻ, ഡൈക്ലോഫിനാക് എന്നീ മരുന്നുകൾ നിരോധിച്ച ഇന്ത്യൻ സംസ്ഥാനമാണ് തമിഴ്നാട്. ലോകത്തിൽ തന്നെ ആദ്യ ഹാലോഫൈറ്റ് ചെടികളുടെ പൂന്തോട്ടം ഉദ്ഘാടനം ചെയ്ത സ്ഥലമാണ് വേദാരണ്യം, തമിഴ്നാട്. ലോകത്തിൽ തന്നെ ആദ്യ ഹാലോഫൈറ്റ് ചെടികളുടെ പൂന്തോട്ടം ഉദ്ഘാടനം ചെയ്ത സ്ഥലമാണ് വേദാരണ്യം, തമിഴ്നാട്. ഇന്ത്യയും ഇസ്രായേലും സംയുക്തമായി ഫ്ലോറിക്കൾച്ചർ സെന്റർ ആരംഭിക്കുന്നത് കൃഷ്ണഗിരി, തമിഴ്നാട്ടിലാണ്. ഇന്ത്യയും ഇസ്രായേലും സംയുക്തമായി ഫ്ലോറിക്കൾച്ചർ സെന്റർ ആരംഭിക്കുന്നത് കൃഷ്ണഗിരി, തമിഴ്നാട്ടിലാണ്. ഇന്ത്യയിലെ പ്രഥമ പ്രാണി മ്യൂസിയം ആരംഭിച്ച സംസ്ഥാനമാണ് തമിഴ്നാട്. ഇന്ത്യയിലെ പ്രഥമ പ്രാണി മ്യൂസിയം ആരംഭിച്ച സംസ്ഥാനമാണ് തമിഴ്നാട്. ചെന്നൈയുടെ ആദ്യകാല നാമം മദ്രാസ്. മദ്രാസ് പട്ടണത്തിന്റെ സ്ഥാപകൻ ഫ്രാൻസിസ് ഡേ മദ്രാസ് എന്ന പേര് ചെന്നൈ എന്ന് പുനർനാമകരണം ചെയ്ത വർഷം 1996. തെക്കനേഷ്യയിലെ ഡെട്രോയിറ്റ് എന്നറിയപ്പെടുന്ന നഗരം ചെന്നൈ. ഒന്നാം ലോകമഹായുദ്ധ കാലത്ത് ജർമ്മനി ആക്രമിച്ച ഇന്ത്യൻ നഗരം ചെന്നൈ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് മറീന ബീച്ച്. ഇന്ത്യയിൽ ആദ്യമായി എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട നഗരം ചെന്നൈ. തെക്കേ ഇന്ത്യയുടെ കവാടം എന്നറിയപ്പെടുന്ന തുറമുഖം ചെന്നൈ തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന മുനിസിപ്പൽ കോർപ്പറേഷൻ ചെന്നൈ. ചെന്നൈ മുനിസിപ്പൽ കോർപ്പറേഷന്റെ ആസ്ഥാനം റിപ്പൺ ബിൽഡിംഗ്. ചെന്നൈ മുനിസിപ്പൽ കോർപ്പറേഷന്റെ ആസ്ഥാനം റിപ്പൺ ബിൽഡിംഗ്. അഹമ്മദാബാദിനെയും ചെന്നൈയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ട്രെയിൻ നവജീവൻ എക്സ്പ്രസ്. ഇന്ത്യയിൽ ആദ്യമായി സൈബർ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായ നഗരം ചെന്നൈ. ഗിണ്ടി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ചെന്നൈ. ഇന്ത്യയിലെ ആദ്യ സിമന്റ് ഫാക്ടറി ആരംഭിച്ച നഗരം ചെന്നൈ. സെന്റ് ജോർജ് കോട്ട സ്ഥിതി ചെയ്യുന്ന നഗരം ചെന്നൈ. ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ചെന്നൈ. മഴവെള്ള സംഭരണം നിർബന്ധമാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാട്. ഇന്ത്യയിലെ ആദ്യത്തെ സായാഹ്ന പത്രം മദ്രാസ് മെയിൽ. പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ ആദ്യ സേവിംഗ്സ് ബാങ്ക് എ ടി എം സ്ഥാപിതമായ നഗരം ചെന്നൈ. ഇന്ത്യയിലെ ആദ്യ ബയോസ്ഫിയർ റിസർവ് നീലഗിരി. ഇന്ത്യയിലെ ആദ്യത്തെ ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ കാമിനി. ഉദകമണ്ഡലം എന്നറിയപ്പെടുന്ന സ്ഥലം ഊട്ടി. ഊട്ടിയെ സുഖവാസ കേന്ദ്രമാക്കി മാറ്റുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച വ്യക്തി ജോൺ സള്ളിവൺ. ഇന്ത്യയിലെ ഏറ്റവും വേഗം കുറഞ്ഞ ട്രെയിൻ സർവീസ് നീലഗിരി റെയിൽവേ. നീലഗിരി റെയിൽവേ ലൈൻ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ മേട്ടുപ്പാളയം, ഊട്ടി. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള സുഖവാസ കേന്ദ്രം ഊട്ടി. ഊട്ടിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം ദോഡാബേട്ട. ദോഡാബേട്ട കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് ഊട്ടി. നീലഗിരിയുടെ റാണി എന്നറിയപ്പെടുന്ന സ്ഥലം ഊട്ടി. അലക്സാൻഡ്രിയ ഓഫ് ദി ഈസ്റ്റ് എന്നറിയപ്പെടുന്നത് കന്യാകുമാരി. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഇടനാഴി കാണപ്പെടുന്ന ക്ഷേത്രം രാമേശ്വര ക്ഷേത്രം. ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള മേജർ തുറമുഖം തൂത്തുക്കുടി. ഭൂമധ്യരേഖയോടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ മേജർ തുറമുഖം തൂത്തുക്കുടി. തൂത്തുക്കുടി തുറമുഖത്തിന്റെ പുതിയ പേര് വി ഒ ചിദംബരംപിള്ള തുറമുഖം. കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്നത് വി ഒ ചിദംബരംപിള്ള. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം പാമ്പൻ പാലം. പല്ലവ രാജവംശത്തിന്റെ ആസ്ഥാനം കാഞ്ചീപുരം. തിരുനെൽവേലി നഗരത്തെ ചുറ്റിയൊഴുകുന്ന നദി താമ്രപർണി. കാവേരി നദീജല തർക്കം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങൾ തമിഴ്നാട്, കർണാടക. തമിഴ്നാടിന്റെ സാംസ്കാരിക തലസ്ഥാനം മധുര. മധുരയിലൂടെ ഒഴുകുന്ന നദി വൈഗ. മധുര മീനാക്ഷി ക്ഷേത്രം പണികഴിപ്പിച്ചത് തിരുമല നായ്ക്കർ. 1906 സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി സ്ഥാപിച്ച വ്യക്തി വി ഒ ചിദംബരം പിള്ള.
തമിഴ്നാട്ടിലെ പരിസ്ഥിതി സൗഹൃദ തുറമുഖം എണ്ണൂർ, എനർജി പോർട്ട് ഓഫ് ഏഷ്യ എണ്ണൂർ, എണ്ണൂർ പോർട്ട് ട്രസ്റ്റിന്റെ പുതിയ പേര് കാമരാജ് പോർട്ട് ലിമിറ്റഡ്, സംഘകാലവുമായി ബന്ധപ്പെട്ട പ്രാചീന തുറമുഖം കാവേരി പൂം പട്ടണം, പട്ടിന് പ്രശസ്തമായ തമിഴ്നാട്ടിലെ സ്ഥലം കാഞ്ചീപുരം, മുല്ലപ്പെരിയാർ അണക്കെട്ട് തർക്കം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങൾ തമിഴ്നാട്, കേരളം, പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും കൂടിച്ചേരുന്ന പ്രദേശം നീലഗിരി, നീലഗിരിയിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ഗോത്രവർഗം തോടർ, തമിഴിൽ രാമായണം തയ്യാറാക്കിയത് കമ്പർ, തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട ആഘോഷം പൊങ്കൽ, തമിഴ്നാടിന്റെ ക്ലാസിക്കൽ നൃത്തരൂപം ഭരതനാട്യം, ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ക്ലാസിക്കൽ നൃത്തരൂപം ഭരതനാട്യം, ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ നർത്തകി രുക്മിണി ദേവി അരുണ്ടേൽ, രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യ വനിത രുക്മിണി ദേവി അരുണ്ടേൽ, അടയാറിൽ രുക്മിണി ദേവി അരുണ്ടേൽ സ്ഥാപിച്ച നൃത്ത വിദ്യാലയം കലാക്ഷേത്രം, ഇന്ത്യയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയ ആദ്യ സിനിമാ നടൻ എം ജി രാമചന്ദ്രൻ, ഇന്ത്യൻ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയ ആദ്യ സിനിമാ നടി ജാനകി രാമചന്ദ്രൻ, തമിഴ്നാട്ടിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രി ജാനകി രാമചന്ദ്രൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയപാത NH-44, ഏറ്റവും കൂടുതൽ കടന്നുപോകുന്ന ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാട്, ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള പാക് കടലിടുക്കിലൂടെ നിർമ്മിക്കുന്ന കപ്പൽ കനാൽ പ്രൊജക്ട് സേതു സമുദ്രം, തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട അണക്കെട്ടായ മേട്ടൂർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി കാവേരി, പിച്ചവാരം കണ്ടൽക്കാട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം തമിഴ്നാട്, കന്യാകുമാരിക്കും ഹസ്രത്ത് നിസാമുദ്ദീനും മധ്യ സർവീസ് നടത്തുന്ന ട്രെയിൻ തിരുക്കുറൽ എക്സ്പ്രസ്, കൊടൈക്കനാലിനെ ആധുനിക രീതിയിലുള്ള ഹിൽ സ്റ്റേഷനാക്കി മാറ്റാൻ സഹായിച്ച രാജ്യം USA, ഇന്ത്യയിലെ ഏറ്റവും പഴയ അണക്കെട്ട് ഗ്രാൻഡ് അണക്കെട്ട്, ഗ്രാൻഡ് അണക്കെട്ട് നിർമ്മിച്ചത് കരികാല ചോളൻ, പല്ലവന്മാരുടെ തലസ്ഥാനമായിരുന്ന പ്രദേശം കാഞ്ചി, എ പി ജെ അബ്ദുൽ കലാം ജനിച്ചത് രാമേശ്വരം, എ പി ജെ അബ്ദുൽ കലാമിന്റെ അന്ത്യവിശ്രമ സ്ഥലം പേയ്ക്കറുമ്പ്, 1991 May 21 രാജീവ് ഗാന്ധി വധിക്കപ്പെട്ട സ്ഥലം ശ്രീ പെരുമ്പത്തൂർ, അച്ചടിക്ക് പ്രശസ്തമായ തമിഴ്നാട്ടിലെ സ്ഥലം ശിവകാശി, പടക്ക നിർമ്മാണത്തിന് പേരുകേട്ട തമിഴ്നാട്ടിലെ സ്ഥലം ശിവകാശി, മുട്ട വ്യവസായത്തിന് പേരുകേട്ട തമിഴ്നാട്ടിലെ സ്ഥലം നാമക്കൽ, ഇന്ത്യയിലെ യുദ്ധ ടാങ്ക് നിർമ്മാണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ആവടി, ആനി ബസന്റ് നേതൃത്വം നൽകിയ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ആസ്ഥാനം അടയാർ, പൊങ്കലിനോടനുബന്ധിച്ച് തമിഴ്നാട്ടിൽ നടത്തിയിരുന്ന കാളപ്പോര് ജെല്ലിക്കെട്ട്, നീലഗിരി മൗണ്ടൻ റെയിൽവേ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം 2005, ലിഗ്നൈറ്റിന് പ്രസിദ്ധമായ തമിഴ്നാട്ടിലെ സ്ഥലം നെയ്വേലി, ഇരുമ്പ് ഉൽപ്പാദനത്തിന് പ്രസിദ്ധമായ തമിഴ്നാട്ടിലെ സ്ഥലം സേലം, ഇന്ത്യയിലെ ആദ്യ ന്യൂട്രീനോ പരീക്ഷണശാല സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത് ബോധി വെസ്റ്റ് ഹിൽ, ഒരു ഇന്ത്യൻ സംസ്ഥാനത്തിൽ അധികാരത്തിൽ വന്ന ആദ്യ പ്രാദേശിക പാർട്ടി DMK, ദ്രാവിഡ മുന്നേറ്റ കഴകം പാർട്ടിയുടെ സ്ഥാപകൻ CN അണ്ണാദുരൈ, കിങ് മേക്കർ എന്നറിയപ്പെടുന്ന പ്രമുഖ രാഷ്ട്രീയ നേതാവ് കാമരാജ്, കാമരാജിന്റെ രാഷ്ട്രീയ ഗുരു SSത്യമൂർത്തി, ഫയർ ബ്രാൻഡ് ഓഫ് സൗത്ത് ഇന്ത്യ എന്നറിയപ്പെടുന്നത് SSത്യമൂർത്തി, പെരിയോർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് EV രാമസ്വാമി നായ്ക്കർ, വൈക്കം ഹീറോ എന്നറിയപ്പെടുന്നത് EV രാമസ്വാമി നായ്ക്കർ, പുരട്ചി തലൈവി എന്ന പേരിൽ അറിയപ്പെടുന്നത് ജയലളിത, വന്ദേമാതരം തമിഴിലേക്ക് തർജ്ജമ ചെയ്തത് സുബ്രഹ്മണ്യ ഭാരതി, ഓടി വിളയാട് പാപ്പ എന്ന പ്രശസ്ത തമിഴ് ഗാനത്തിന്റെ രചയിതാവ് സുബ്രഹ്മണ്യ ഭാരതി, സ്വാമി വിവേകാനന്ദന്റെ ശിഷ്യയായ സിസ്റ്റർ നിവേദിതയുടെ ശിഷ്യനായ തമിഴ് കവി സുബ്രഹ്മണ്യ ഭാരതി, ആനയുടെ ചവിട്ടുകൊണ്ട് കൊല്ലപ്പെട്ട തമിഴ് കവി സുബ്രഹ്മണ്യ ഭാരതി, തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് വേദിയായ സ്ഥലം വേദാരണ്യം, തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് CRാജഗോപാലാചാരി, വേദാരണ്യം ഗാന്ധി എന്നറിയപ്പെടുന്നത് CRാജഗോപാലാചാരി, ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത് CRാജഗോപാലാചാരി, ഡെൻമാർക്കിന്റെ കോളനി സ്ഥാപിച്ചിരുന്ന തമിഴ്നാട്ടിലെ പ്രദേശം ഡാൻസ്ബോർഗ് കോട്ട, മൊസാർട്ട് ഓഫ് മദ്രാസ് എന്നറിയപ്പെടുന്നത് AR റഹ്മാൻ, ദക്ഷിണേന്ത്യയിലെ ആദ്യ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം നടന്നത് മദ്രാസ്, ഇന്ത്യയിൽ ആദ്യമായി ഒരു നിയമനിർമ്മാണ സഭ സ്ഥാപിതമായത് മദ്രാസ്, ബ്രിട്ടീഷുകാർക്കെതിരെ വെല്ലൂർ കലാപം നടന്ന വർഷം 1806, നീലഗിരിയുടെ റാണി ഉദകമണ്ഡലം, മുത്തുകളുടെ നഗരം തൂത്തുക്കുടി, തെക്കേന്ത്യയുടെ ധാന്യപുര തഞ്ചാവൂർ, ദക്ഷിണേന്ത്യയുടെ മാഞ്ചസ്റ്റർ കോയമ്പത്തൂർ, ദക്ഷിണേന്ത്യയുടെ കവാടം ചെന്നൈ, പട്ടിന്റെ നഗരം കാഞ്ചീപുരം, ഇന്ത്യയുടെ മോട്ടോർ സ്പോർട്സ് സിറ്റി കോയമ്പത്തൂർ, ടെക്സ്റ്റൈൽ സിറ്റി ഓഫ് ഇന്ത്യ കോയമ്പത്തൂർ, ഡെട്രോയിറ്റ് ഓഫ് ദക്ഷിണേന്ത്യ ചെന്നൈ, കോവൈ എന്നറിയപ്പെട്ടിരുന്ന നഗരം കോയമ്പത്തൂർ, ചിത്രകാരന്മാരുടെ ഗ്രാമം ചോളമണ്ഡലം, 1000 ക്ഷേത്രങ്ങളുടെ നഗരം കാഞ്ചീപുരം, കിഴക്കിന്റെ ഏദൻസ് മധുര, തെക്കേന്ത്യയുടെ ഓക്സ്ഫോർഡ് തിരുനെൽവേലി, തമിഴ്നാടിന്റെ അരിക്കണ്ണം തഞ്ചാവൂർ, പ്രശസ്തമായ തഞ്ചാവൂർ ബൃഹദേശ്വര ക്ഷേത്രം പണികഴിപ്പിച്ചത് രാജരാജ ചോളൻ, തഞ്ചാവൂരിലെ രാജരാജേശ്വരി ക്ഷേത്രം പണികഴിപ്പിച്ചത് രാജരാജ ചോളൻ ഒന്നാമൻ, കൂടംകുളം സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുനെൽവേലി, കൂടംകുളത്തെ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്ന ഇന്ധനം Uranium-235, കൂടംകുളം ആണവ നിലയത്തിനെതിരെ സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തി SP ഉദയകുമാർ, തമിഴ്നാട്ടിലൂടെ പ്രവേശനമുള്ള കേരളത്തിലെ വന്യജീവി സങ്കേതം പറമ്പിക്കുളം,
മൂന്ന് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന തമിഴ്നാട്ടിലെ ദേശീയോദ്യാനം മുതുമലൈ, ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ദ്രാവിഡ ഭാഷ തമിഴ്, ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ആദ്യ ഇന്ത്യൻ ഭാഷ തമിഴ്, തമിഴ് ഭാഷാ സാഹിത്യത്തിന്റെ സുവർണ കാലഘട്ടം സംഘകാലം, സംഘകാല സാഹിത്യത്തിന്റെ കേന്ദ്രം മധുര, തമിഴ് ബൈബിൾ എന്നറിയപ്പെടുന്നത് തിരുക്കുറൾ, ബൈബിൾ ആദ്യമായി തർജ്ജമ ചെയ്യപ്പെട്ട ഏഷ്യൻ ഭാഷ തമിഴ്, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കണ്ടെത്തിയ ശിലാലിഖിതങ്ങളിൽ ഏറ്റവും കൂടുതൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഷ തമിഴ്, ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ദ്രാവിഡ ഭാഷ മലയാളം, ഇന്ത്യയിലെ ആദ്യത്തെ മെഡി പാർക്ക് സ്ഥാപിക്കുന്ന തമിഴ്നാട്ടിലെ പ്രദേശം ചെങ്കൽപ്പേട്ട്, 2017 ഓസ്കാറിനുള്ള ഇന്ത്യയിലെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട തമിഴ് സിനിമ വിസാരണൈ, ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ന്യൂസ് റീഡർ പത്മിനി പ്രകാശ്, കഴുകന്മാരുടെ വംശസംരക്ഷണത്തിന് കെറ്റോപ്രൊഫൻ, ഡെക്ലോഫിനാക് എന്നീ മരുന്നുകൾ നിരോധിച്ച ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാട്, ലോകത്തിലെ തന്നെ ആദ്യ ഹാലോഫൈറ്റ് ചെടികളുടെ പൂന്തോട്ടം ഉദ്ഘാടനം ചെയ്ത സ്ഥലം വേദാരണ്യം, ഇന്ത്യയും ഇസ്രായേലും സംയുക്തമായി ഫ്ലോറിക്കൾച്ചർ സെന്റർ ആരംഭിക്കുന്നത് കൃഷ്ണഗിരി, ഇന്ത്യയിലെ പ്രഥമ പ്രാണി മ്യൂസിയം ആരംഭിച്ച സംസ്ഥാനം തമിഴ്നാട്, തമിഴ്നാട് സംസ്ഥാനം രൂപീകൃതമായ വർഷം 1950, തമിഴ്നാട് സംസ്ഥാനത്തിന്റെ തലസ്ഥാനം ചെന്നൈ, ചരിത്രപ്രസിദ്ധമായ കുളച്ചൽ യുദ്ധം നടന്ന കുളച്ചൽ ഏത് സംസ്ഥാനത്താണ്, തമിഴ്നാട്, കമാൻഡോ പോലീസ് വിഭാഗം ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാട്, ഇരുമ്പ് ഉൽപ്പാദനത്തിന് പ്രസിദ്ധമായ തമിഴ്നാട്ടിലെ സ്ഥലം സേലം, ഒരു ചലച്ചിത്ര നടൻ മുഖ്യമന്ത്രിയായ ആദ്യ സംസ്ഥാനം തമിഴ്നാട്, സിഗരറ്റ് ഉൽപ്പാദനത്തിന് പ്രസിദ്ധമായ തമിഴ്നാട്ടിലെ സ്ഥലം ദിണ്ടിഗൽ, കാമരാജിന്റെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്നത് എസ് സത്യമൂർത്തി, തമിഴ്നാട്ടിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രി ജാനകി രാമചന്ദ്രൻ, ഓടി വിളയാട് പാപ്പ എന്ന പ്രശസ്ത തമിഴ് ഗാനത്തിന്റെ രചയിതാവ് സുബ്രഹ്മണ്യ ഭാരതി, സൂര്യോദയവും സൂര്യാസ്തമയവും കാണാൻ സാധിക്കുന്ന ഇന്ത്യയിലെ ഏക കടൽത്തീരം കന്യാകുമാരി, തമിഴ്നാട്ടിൽ ഗവർണറായ ആദ്യ മലയാളി വനിത ഫാത്തിമ ബീവി, തമിഴ്നാട്ടിൽ ഗവർണറായ ആദ്യ മലയാളി വനിത ഫാത്തിമ ബീവിയാണ്, ഡെൻമാർക്കിന്റെ കോളനി സ്ഥാപിച്ചിരുന്ന തമിഴ്നാട്ടിലെ പ്രദേശമാണ് ട്രാൻക്വബാർ, ഡെൻമാർക്കിന്റെ കോളനി സ്ഥാപിച്ചിരുന്ന തമിഴ്നാട്ടിന്റെ പ്രദേശമാണ് ട്രാൻക്വബാർ, എല്ലാ പഞ്ചായത്തുകളും കമ്പ്യൂട്ടർവൽക്കരിച്ച ആദ്യ സംസ്ഥാനമാണ് തമിഴ്നാട്, ഇന്ത്യയിൽ ആദ്യമായി ലോക് അദാലത്ത് ആരംഭിച്ച സംസ്ഥാനമാണ് തമിഴ്നാട്, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ബീച്ചാണ് മറീന ബീച്ച്, മഴവെള്ള സംഭരണം നിർബന്ധമാക്കിയ ആദ്യ സംസ്ഥാനമാണ് തമിഴ്നാട്, ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള മുനിസിപ്പൽ കോർപ്പറേഷനാണ് ചെന്നൈ, ലോട്ടറി നിരോധിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് തമിഴ്നാട്, മദ്രാസ് സംസ്ഥാനത്തിന് തമിഴ്നാട് എന്ന പേര് നൽകിയ വർഷം 1969, കാറ്റിൽ നിന്നും ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം തമിഴ്നാട്, ഗ്രാൻഡ് മാസ്റ്റർ വിശ്വനാഥൻ ആനന്ദിന്റെ സ്വദേശം തമിഴ്നാട്, ഗ്രാൻഡ് മാസ്റ്റർ വിശ്വനാഥൻ ആനന്ദിന്റെ പ്രദേശം തമിഴ്നാട്, ഇന്ത്യൻ മേജർ തുറമുഖങ്ങൾ കൂടുതലുള്ള സംസ്ഥാനം തമിഴ്നാട്, മുതുമല വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം തമിഴ്നാട്, തമിഴ്നാടിന്റെ സാംസ്കാരിക തലസ്ഥാനം മധുരൈ, ഇന്ത്യയുടെ മുട്ടനഗരം എന്നറിയപ്പെടുന്നത് നാമക്കൽ, ദക്ഷിണേന്ത്യയിലെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്നത് കോയമ്പത്തൂർ, തമിഴ്നാട്ടിലെ പരിസ്ഥിതി സൗഹൃദ തുറമുഖം എണ്ണൂർ, സ്കൂൾ പാഠപദ്ധതിയിൽ ചെസ് നിർബന്ധമാക്കിയ ആദ്യ സംസ്ഥാനം തമിഴ്നാട്, സാമ്പത്തിക സെൻസസ് പ്രകാരം ഏറ്റവും കൂടുതൽ വനിതാ സംരംഭകരുള്ള സംസ്ഥാനം തമിഴ്നാട് തമിഴിന് ക്ലാസിക്കൽ പദവി ലഭിച്ച വർഷം 2004 ആഥൻസ് ഓഫ് ഈസ്റ്റ് എന്നറിയപ്പെടുന്ന സ്ഥലം മധുര രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വനിത രുക്മിണി ദേവി അരുണ്ടേലെ ദ്രാവിഡ ഭാഷകളിൽ ഏറ്റവും പഴയ ഭാഷയാണ് തമിഴ്.